a local leader. He comes up like a soldier. We gonna call him as an action prince. He's a massive icon. He looks so classy, handsome. They call his fan page and they follow him on Twitter. ഇവനൊരു പോരാളി, ഇവൻ ഓൾവേസ് പടയാളി, ഇവനൊരു ധ്രുവ നക്ഷത്രം പോലൊരു അലങ്കാരി, ഫെറാറി എനർജിക്ക് കൂട്ടാളി, ഈ മാറും യുവത്വത്തെ നെഞ്ചിലേറ്റും തേരാളി. ലൈഫിൽ കളിക്കൂ പുതിയൊരു മാറ്റം, ഓരിന് വന്നാൽ കണ്ണുകൾ നോക്കി സത്യം ചൊല്ലും, ഇവനോൺ ടീമും ഇവനോൺ ബോൾസും.